ഹായ് ഗൈസ്, ടീമേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുരുക്ഷേത്രയിലാണ്. അപ്പം ഇന്നിനി ഇവിടെ നിന്ന് ഞങ്ങൾ ചണ്ഡീഗർ വിടും. അപ്പം ഇനി പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങൾ കാണാം. ഇവിടെ നിന്നൊരു 3 കിലോമീറ്ററോടെ പോകണം കുരുക്ഷേത്ര സിറ്റിയിലോട്ട്. ഞങ്ങളിങ്ങനെ റൂം ഇവിടെ എടുത്തത്. ഇതായിരുന്നു കണ്ട അതിനകത്ത്. മഴയൊക്കെയാണ്, റോഡൊക്കെ പോയി കിടക്കുക. മൊത്തം പണി നടക്കുന്നേ ഉള്ളൂ. ഇപ്പം മഴക്കാറുണ്ട്. ഞങ്ങളിത് എന്നാൽ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോലെന്നോർത്ത് ഇറങ്ങിയതാണ്. ഒരു ചായ കുടിക്കട്ടെ. ഇപ്പോൾ രാവിലെ തന്നെ നല്ല ടടാസ്റ്റ് മഴ തുടങ്ങിയിട്ടുണ്ട്. അതെ, ടടാസ്റ്റ് പണി ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഞങ്ങളിത് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നല്ല ടടാസ്റ്റ് പണി കിട്ടി. പഞ്ചറായി. അപ്പോൾ ഇനിയും പഞ്ചർ ഒട്ടിക്കണം. അത് ചോദിച്ചു നോക്കട്ടെ, ഇല്ലേ നമുക്ക് തന്നെ ചെയ്യാം. ഇപ്പോൾ ബാഗിനകത്ത് എല്ലാ സാധനങ്ങളും. അങ്ങനെ നമ്മൾ പിന്നെ ഹൈവേ വന്നു. അപ്പോൾ അതുകൊണ്ട് 2 സൈഡിലും കണ്ടില്ലേ നമ്മളെ യൂക്കാലി മരങ്ങളാണ്. അവിടോട്ടൊക്കെ മഞ്ഞുമൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം 8 മണിയായി. എന്നാലും ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ടില്ലേ യൂക്കാലി മരങ്ങളാണ് മൊത്തം നിൽക്കുന്നത്. നമ്മളിങ്ങോട്ട് നമുക്ക് ഗുജറാത്ത് തൊട്ട് ഹരിയാന പകുതി വരെയൊക്കെ നമുക്കിതായിരുന്നു, നമ്മുടെ ആര്യവേപ്പായിരുന്നു മൊത്തം മരമെന്ന് പറയാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ ഇഷ്ടം പോലെ. അപ്പം തണുപ്പ് തുടങ്ങുന്നതിൻ്റെ ഇതാണ് എൻ്റെ യൂക്കാലി മരങ്ങളൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നത്. ഈ റോഡിലൊക്കെ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. ഇതിൻ്റെ ഈ കണ്ടോ യൂക്കാലി മരങ്ങളും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു തോട് പോലൊരു സെറ്റപ്പാണ്. തോടാ വെള്ളം കെട്ടി കിടക്കുന്നത് കണ്ടില്ലേ. ഇങ്ങോട്ട് നമ്മൾ തണുപ്പത്തോട്ട് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും കണ്ടില്ലേ യൂക്കാലി മരങ്ങളും ഒക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇവിടെ കണ്ട ഒത്തിരി കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനിരുന്നതാണ്. അതെ, ഇതിന് ബർഗർ. അപ്പോൾ ഇത് ബർഗർ ഇതിനകത്ത് വെച്ചേക്കുന്നത് നമ്മുടെ കടലയാണെന്ന് തോന്നുന്നല്ലേടാ. കടല, സവോള, അങ്ങനത്തെ എല്ലാ ഐറ്റം വെച്ചിട്ടുണ്ട്. ഒരു കിഴങ്ങ് ഇന്നത്തെ ഫുഡ് ഇതാണ്. അപ്പം ഞങ്ങൾ ചണ്ഡീഗറിനുള്ള എക്സ്പ്രസ് വേ കയറി. നമ്മൾ ഈ നിൽക്കുന്ന ഫിറാക്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ചണ്ഡീഗറിൽ. തോന്നേണ്ടത് കണ്ടില്ലേ ഒരു ഓവർബ്രിഡ്ജ് പോയേക്കുന്നുണ്ടല്ലേ, എന്തോ വലുപ്പത്തിൽ ഇങ്ങോട്ടല്ല. ഞങ്ങൾ ചുമ്മാ വന്ന് ഒരു കട വന്ന് തപ്പി ഇറങ്ങിയതാണ്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? അങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണം. ചിക്കൻ ഉണ്ടായിരുന്നൊക്കെയാണ്. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ കടകളൊക്കെ അറിയില്ല. ഈ പെയിൻറ്റ് കട, ഇരുമ്പ്, അങ്ങനത്തെ എല്ലാ ഐറ്റം ഉണ്ട്. സിഗ്നൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വണ്ടിയൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അതെ, നല്ല അടിപൊളി ടടാസ്റ്റ് ബ്ലോക്ക്. ജ്യൂസ് കടയുണ്ട്. നമുക്കൊരു ജ്യൂസ് കുടിക്കാം. ഒരു ജ്യൂസ് കുടിക്കാം. ഏത് കുടിക്കണം? പൈനാപ്പിൾ കുടിക്കാം അല്ലേ? പൈനാപ്പിൾ കൊടുക്കും. എന്താ പൈനാപ്പിൾ കൊടുക്കുക? അപ്പോൾ അതിൻ്റെ ഇത് കണ്ടില്ലേ, പപ്സൊക്കെ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളവിടെ കോഴിക്കുഞ്ഞിനെയൊക്കെ ചൂട് കൊള്ളിക്കുന്ന പോലെ നമ്മുടെ പഴയ ബൾബിട്ട് ചൂടാക്കും. കണ്ടില്ലേ പല പരിപാടികൾ. അപ്പോൾ നമ്മൾ 2 പൈനാപ്പിൾ കണ്ടുണ്ട്. പുള്ളി അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പൈനാപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, മാതള നാരങ്ങയുണ്ട്, ഓമയ്ക്കുണ്ട്, പിന്നെ ബനാനയുണ്ട് കേട്ടോ. ബാക്കി ഐറ്റംസൊക്കെ ഉള്ളൊരു കടയും. അപ്പോൾ ഇതിനകത്ത് ഇട്ടാൻ തോന്നുന്നു അടിക്കുന്നത്. നമുക്ക് നോക്കാം. കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ഇപ്പം ബ്ലോക്ക് അവിടെ വണ്ടിയൊക്കെ പോയി തുടങ്ങി. ഞങ്ങളിങ്ങനെ ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പം ഇതല്ലേ ഇവിടെ കണ്ടില്ലേ, ബൈക്കിൽ ഹെൽമെറ്റും കാര്യങ്ങളൊന്നും വേണ്ട. 2-3 പേർക്കൊക്കെ പോകും, ഒരു പ്രശ്നമില്ല. ഇവിടെ മാസ്ക് ഒന്നും അങ്ങനെ അധികം ആൾക്കാരൊന്നും ധരിക്കാറൊന്നുമില്ല.
അതിനകത്ത് തന്നെ ഇട്ടാണ് അടിക്കുന്നത് കേട്ടോ. കണ്ടീഷൻ ഓണാക്കി തന്നെ. ഇതിൻ്റെ ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മളെ സബർജില്ലി, ആപ്പിള്, ഇത് പാനിപ്പൂരി. അപ്പം നമുക്കിനിയും വേണ്ട ഒരു സെൽഫി സ്റ്റിക്കാണ് വേണ്ട. അപ്പം നമ്മളത് തപ്പി ഒന്ന് ഇറങ്ങിയതാണ്. മൊബൈൽ കടയൊന്നും കാണുന്നുമില്ല ഈ സൈഡിൽ. ആ സൈഡിലുണ്ടോ? ഒന്നും കാണുന്നില്ല. ഇവിടെ കണ്ടില്ലേ വഴിയിലത്തെ ഈ ഫ്രൂട്ട്സ് കച്ചവടമാണ്. വഴി സൈഡിൽ ഇങ്ങനെ ആണല്ലേ ഫ്രൂട്ട്സ് വിൽക്കുന്നത്. ഓക്കെ, ഓറഞ്ച്, ആപ്പിള്, അങ്ങനെ ഓമയ്ക്കൊക്കെ ഉണ്ടോ. ഈ സൈഡിൽ തന്തൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ സൈഡിൽ. സബർജില്ലി ഉണ്ട്. സബർജില്ലി ഒത്തിരി കടകളുണ്ട് അങ്ങോട്ട്. പിന്നെ ഈ ഗുജറാത്ത് തൊട്ട് ഈ സൈഡിലോട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ഐസ്ക്രീം കച്ചവടം. ഐസ്ക്രീം, ബദാം ഷേക്ക്, അങ്ങനത്തെ എല്ലാം. ഞങ്ങൾ ആ 1-2 ഗ്രാമത്തിലൊക്കെ ചെന്നിടത്ത് എല്ലാം അതായിരുന്നു ഏറ്റവും കൂടുതൽ. പ്രായമായവരും പിള്ളേരും എല്ലാം വന്നിരുന്നു ഐസ്ക്രീം കഴിപ്പാണ്. ഐസ്ക്രീം കച്ചവടം നല്ല രീതിയിൽ നടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇതുകൊണ്ട് ഇതൊരു ഫ്ലൈ ഓവറായി. സിറ്റിയുടെ മണ്ടേ കൂടെ പോകുന്ന ഫ്ലൈ ഓവർ. എന്ത് നീളത്തിലാണെന്ന് നോക്കിയാൽ, എത്ര കിലോമീറ്റർ എന്ന് നോക്കി. ഭയങ്കര വലുപ്പമാണ്. മേളിൽ കൂടെ ഹൈവേ ആവുന്നത്. ഹൈവേ NH അല്ലേ. ഫ്ലൈ ഓവർ. അപ്പം ഇവിടുത്തെ തുണിക്കടകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ബജ്ജിയൊക്കെ കിട്ടുന്ന, ബജ്ജി നമ്മുടെ പാവ് ബജ്ജി അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന കടകളിലൊക്കെ നിറച്ച ആൾക്കാരാണ്. ഓട്ടോ ഒക്കെ കണ്ടിട്ട് പഞ്ചാബ് രജിസ്ട്രേഷനാണ് ഓട്ടോ PB. ഇതിൻ്റെ ബെൽറ്റും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ. തൂവാല ബെൽറ്റ്, ഇവിടെ ബാഗ് കാര്യങ്ങൾ. ഇവിടെ നമ്മുടെ റസ്കും ഒക്കെ വയ്ക്കുന്നു. പക്ഷേ പെട്രോൾ പമ്പൊക്കെ കണ്ട. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അപ്പുറത്തോട്ടാണ് പോകേണ്ടത്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.